ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 11 വിശ്വരൂപ ദർശന യോഗമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാന്റെ ഈ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. നമുക്ക് മനസ്സിലാക്കുവാൻ അറിയുവാൻ സാധിക്കുന്ന വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തിൽ അദ്ദേഹത്തിന്റെ വിഭൂതികൾ എങ്ങനെ വിസ്തരിച്ചു നിൽക്കുന്നു വിസ്തരണമായിട്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ വിഭൂതികളുടെ ഒരു ചെറിയ ഒരു കണിക മാത്രമാണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നത് എന്ന്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ സ്വയം വിശ്വരൂപം എടുത്തിരിക്കുന്നു. വിശ്വരൂപം എന്തിനെന്നാൽ ഭഗവാൻ പറഞ്ഞു എല്ലാം ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഭഗവാൻ സ്വയം ഇതിലൊന്നിലും ഇല്ല എന്നും ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം കാണിച്ചു തരികയാണ് ഭഗവാന്റെ തന്നെ സ്വയം ഒരു ശക്തി വിശ്വരൂപം എടുത്തിരിക്കുന്നു. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും തന്നിൽ അടക്കിയിരിക്കുകയാണ് ആ വിശ്വരൂപം എടുത്തിട്ടുള്ള ആ ഭഗവാന്റെ തന്നെ സ്വയം വിസ്തരണം. എന്തിനു വേണ്ടിയിട്ട്? ആ ഭഗവാനോടുകൂടി ചേർന്നിരുന്നാൽ മാത്രമേ എല്ലാത്തിനും നിലനിൽപ്പുള്ളൂ. ഭഗവാൻ ഇല്ലെങ്കിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഭഗവാനെ വിട്ടു വന്നിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ ധാമം ഭഗവാന്റെ തന്നെ ധാമമാണ്. നമ്മൾ എല്ലാവരും ഭഗവത് അംശമായ ജീവാത്മാക്കളാണ്. പക്ഷേ നമുക്ക് ഭഗവാനെ വിട്ടിട്ടുള്ള ഒരു ജീവിതം എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഭഗവാനെ പോലെ തന്നെ നമുക്കും ആ എൻജോയ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു ആസ്വാദനം എല്ലാം തനിക്ക് സ്വയം ആസ്വദിക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുവാൻ സാധിക്കുകയില്ല. ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആ സന്തോഷത്തിൽ നമ്മളും പങ്കാളിയാകുക. അതിലൂടെ മാത്രമേ നമുക്ക് സന്തോഷം നേടുവാൻ സാധ്യമാകുകയുള്ളൂ, സന്തോഷവും ശാന്തിയും എല്ലാം. പക്ഷേ ഭഗവാനെ വിട്ട് നമുക്ക് സ്വയം ആസ്വദിക്കണം, സ്വയം എല്ലാം അനുഭവിക്കണം എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പല പല ശരീരങ്ങൾ എടുത്ത് നമ്മൾ ആസ്വദിക്കുകയാണ്. ഒരേ ശരീരത്തിലല്ല, മനുഷ്യ ശരീരത്തിൽ തന്നെ ആസ്വദിക്കണം എന്നല്ല നമുക്കുള്ളത്. നമുക്ക് പലതരത്തിലുള്ള ആസ്വാദനം വേണമെന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ശരീരം എടുക്കേണ്ടി വരുന്നു. അങ്ങനെ ആ ശരീരത്തിലെല്ലാം നമ്മൾ സന്തോഷിക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭഗവാനെ വിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് സന്തോഷമോ സമാധാനമോ ലഭിക്കുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഭഗവാൻ നമ്മളെ കൈവിടുന്നില്ല. നമ്മൾ ഭഗവാനെ വിട്ടു, ഭഗവാനെ മറന്നു എങ്കിലും ഭഗവാൻ നമ്മളെ കൈവിടുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് അദ്ദേഹത്തിൽ നിന്നല്ലാതെ നമുക്ക് സമാധാനവും ശാന്തിയും ലഭിക്കുകയില്ല. അതുകൂടാതെ ആ ഭഗവാന്റെ തന്നെ ശക്തിയാണ് എല്ലാം. ഭഗവാൻ ഇല്ലാതെ ഒന്നിലും നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം നമ്മുടെ നിലനിൽപ്പിനായിക്കൊണ്ട്, നമ്മുടെ സുഖപൂർണമായ പ്രവർത്തനങ്ങൾക്കായിക്കൊണ്ട് നമുക്ക് ആസ്വദിക്കണം, നമുക്കെല്ലാം അനുഭവിക്കണമെന്നാണ്. ശരി, ആസ്വദിച്ചോളൂ, അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ പ്രത്യേകമായ ഒരു പ്രപഞ്ചം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നിരിക്കുന്നു.
ആ പ്രപഞ്ചത്തിൽ നമ്മൾ സ്വയം പ്രവർത്തിച്ച് ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ പ്രപഞ്ചം ഒരു മായാ പ്രപഞ്ചമാണ് എന്ന് പറയുന്നു. കാരണം നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഭഗവാന് മാത്രമേ അറിയുകയുള്ളൂ ഭഗവാനെ വിട്ടിട്ട് നമുക്ക് ആസ്വദിക്കുവാൻ സാധ്യമല്ല എന്ന്. പക്ഷെ എങ്കിലും നമ്മൾ വാശി പിടിക്കുകയാണ് നമുക്ക് ഇങ്ങനെ സ്വയം ആസ്വദിക്കണമെന്ന്. ശരി, അപ്പോൾ ഭഗവാൻ ഒരു മായാ പ്രപഞ്ചം. മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതല്ല, ഉണ്ട്. ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. പക്ഷെ ഇതിന് നിലനിൽപ്പില്ല. കാരണം പ്രധാനമായിട്ട് നിലനിൽപ്പില്ലാത്തത് നമ്മൾ ശരീരം മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ നമ്മുടെ അവസ്ഥകളും മാറിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ശരീരം മാറി നമ്മൾ വേറെ വേറെ ശരീരം എടുക്കുകയാണ്. ഓരോ ശരീരത്തിലും നമ്മൾ ഇങ്ങനെ ആസ്വദിക്കുവാൻ അനുഭവിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എല്ലാം പരാജയപ്പെടുന്നു എന്നൊന്നും നമ്മൾ അറിയുന്നതേയില്ല. കാരണം നമ്മൾ ഉറക്കത്തിൽ സ്വപ്നം കാണുമ്പോൾ നമ്മൾ പലതരത്തിലും നമ്മൾ അനുഭവിക്കുന്നത് അറിയുന്നതായിട്ട് നമ്മൾ അറിയുന്നു. പല ദിക്കിലേക്ക് നമ്മൾ പോകുന്നു. അവിടെയെല്ലാം നമ്മൾ സന്തോഷഭരിതരായിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും സ്വപ്നങ്ങൾ കാണും നമ്മൾ, അല്ലെങ്കിൽ കരയിക്കുന്ന എന്തെങ്കിലും കാണും. പക്ഷേ ഇതെല്ലാം വാസ്തവമാണ് എന്ന് നമ്മൾ ആ സിറ്റുവേഷനിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഇത് വാസ്തവമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം നമ്മൾ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനുമായിട്ട് നമ്മൾ ജീവാത്മാവ് ആ ഒരു സിറ്റുവേഷനുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല, ജീവാത്മാവ് അറിയുന്നില്ല. ജീവാത്മാവ് താൻ ഏത് പരിതസ്ഥിതിയിലാണോ ആ പരിതസ്ഥിതിയുമായിട്ട് ജീവാത്മാവ് താതാത്മ്യം പ്രാപിക്കുന്നു. അപ്പോൾ സ്വപ്നത്തിൽ ഏതോ ഒരവസ്ഥയിലേക്ക് ആ ജീവാത്മാവിനെ മറ്റുള്ള മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി ഇവയെല്ലാം ചേർന്ന് കൊണ്ടുപോകുന്നു. മനസ്സും ബുദ്ധിയും ചേർന്നിട്ട് സൂക്ഷ്മ ശരീരവും ജീവാത്മാവും എവിടെയെല്ലാമോ പോയി കറങ്ങി നടക്കുന്നു, എന്തെല്ലാമോ അനുഭവിക്കുന്നു. പക്ഷേ വീണ്ടും തിരിച്ച് ഉറക്കം എണീക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അതൊരു സ്വപ്നമായിരുന്നോ, അതൊരു മായാലോകമായിരുന്നോ. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചവും വാസ്തവത്തിൽ നമ്മളുടെ ലോകം എന്താണ്? ആധ്യാത്മിക ലോകമാണ്. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കൾക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതിക ശരീരത്തിനോട് ചേർന്ന് ഒരിക്കലും ശാശ്വതമായിട്ട് നിലകൊള്ളുവാൻ സാധ്യമല്ല. കാരണം ഈ ഭൗതിക പ്രപഞ്ചം ശാശ്വതമല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതെല്ലാം ഒരു മായികമായ ഒരു സ്വപ്ന അവസ്ഥ പോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു ജന്മം ലഭിക്കുമ്പോൾ ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മൾ ആരെല്ലാമോ ആയിത്തീരുന്നു. ആരുടെയോ മക്കളായിട്ട് വരുന്നു, ആരുടെയോ പിതാവും അമ്മയുമായിട്ട് വരുന്നു, ആരുടെയോ സഹോദരങ്ങളായിട്ട് വരുന്നു, ആരുടെയോ എന്തൊക്കെയോ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് വരുന്നു. നമ്മൾ എന്തെല്ലാമോ പ്രവർത്തിക്കുന്നു. ഒരു സിനിമയിൽ കാണുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ എന്തെല്ലാമോ വരുന്നു പോകുന്നു. സുഖം, ദുഃഖം, വേദനകൾ എന്തെല്ലാമോ വരുന്നു പോകുന്നു. പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ഈ ശരീരം ക്ഷയിക്കുന്നതോടുകൂടി അതെല്ലാം ഇല്ലാതാകുന്നു. നമ്മൾ വീണ്ടും ഒരു ശരീരത്തിലേക്ക് നമ്മളെ കടത്തിവിടുന്നു. അപ്പോൾ വാസ്തവത്തിൽ ആലോചിച്ചാൽ ഒന്നിനും നിലനിൽപ്പില്ലാത്ത ഒരു മായിക പ്രപഞ്ചം തന്നെയാണിത്. പക്ഷേ നമ്മൾ വാശി പിടിക്കുകയാണ്. ഭഗവാൻ പറയുന്ന ഉപദേശങ്ങളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമുക്ക് ഇതാണ് വാസ്തവത്തിലുള്ള യഥാർത്ഥത്തിലുള്ള ജീവിതം, ഇതാണ് എന്ന് കരുതി നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ ഭഗവാൻ ശരി അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി തരും. പക്ഷേ ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽപ്പില്ലാത്തത് കൊണ്ട് ആ ഭഗവാനിൽ നമ്മളെല്ലാം എങ്ങനെ കുടികൊണ്ടിരിക്കുന്നു? ഈ ഭൗതിക പ്രപഞ്ചം അപ്പാടെ എങ്ങനെയാണ് ഭഗവാനിൽ കുടികൊണ്ടിരിക്കുന്നത് എന്ന് അർജുനൻ അറിയണമെന്ന് ആഗ്രഹം വരുന്നു. അങ്ങനെ അർജുനന് വേണ്ടിയിട്ട് ഭഗവാൻ ആ വിശ്വരൂപത്തെ കാണിച്ചു തരുന്നു. അപ്പോൾ അർജുനന് കാണാൻ വേണ്ടിയിട്ടാണോ ഭഗവാനോട് വിശ്വരൂപം ചോദിച്ചത്? അല്ല. നമ്മളെ പോലെയുള്ളവർക്ക് എങ്ങനെ ഭഗവാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് നമ്മളെ കാണിച്ച് അത് നമുക്ക് വിശ്വാസം വരുത്തുവാൻ വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നതും അങ്ങനെ ഭഗവാൻ തന്റെ വിശ്വരൂപത്തെ കാണിച്ചു തരികയുമാണ്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഉളവാകുന്നതാണ് വിശ്വരൂപം. സൃഷ്ടിയുടെ നിലനിൽപ്പിനായിക്കൊണ്ടുള്ളതാണ് വിശ്വരൂപം. അത് സ്ഥായിയല്ല. ഭൗതിക പ്രപഞ്ചം എപ്പോൾ ഭഗവാൻ സംഹാരം എടുത്ത് അതില്ലാതാകുന്നുവോ വിശ്വരൂപവും ഇല്ലാതാകുന്നു. പക്ഷേ ബാക്കിയുള്ള വിഷ്ണു തത്വങ്ങൾക്കെല്ലാം നരസിംഹൻ, വാമനൻ, വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, ഈ വിഷ്ണു തത്വങ്ങൾക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള വൈകുണ്ഠധാമങ്ങൾ ഉണ്ടെങ്കിലും ഈ വിശ്വരൂപത്തിന് അതില്ല. കാരണം വിശ്വരൂപം സൃഷ്ടിയോടനുബന്ധിച്ച് മാത്രം അവതാരം എടുക്കുന്നു.
സൃഷ്ടിയുടെ അവസാനത്തോടു കൂടി ആ വിശ്വരൂപവും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മ സംഹിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോൾ അർജുനൻ പറയുന്നത്, അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ടിട്ട് അർജുനന് വ്യാമോഹം ഉണ്ടായിരുന്നു. താൻ ശരീരമാണ് എന്നുള്ള വ്യാമോഹത്തിലായിരുന്നു അർജുനനും. പക്ഷെ അതെല്ലാം മാറി ഭഗവത് അംശമായ ഒരു ജീവാത്മാവ് മാത്രമാണ് താൻ എന്നുള്ള ആ ഒരു അവബോധത്തിലേക്ക് അർജുനൻ ഉണർന്നിരിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം വ്യാമോഹം തീർന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. തന്റെ സുഹൃത്തായ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലല്ല, സകലത്തിന്റെയും സ്രോതസ് എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ കൃഷ്ണനെ കാണുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. എന്നാൽ താൻ കൃഷ്ണനെ സകലത്തിന്റെയും സ്രോതസ്സായി സ്വീകരിക്കുന്നുവെങ്കിലും മറ്റുള്ളവർ അങ്ങനെ ചെയ്തില്ല എന്ന് വരാമെന്ന് അർജുനൻ വിചാരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണം എന്ന് ഈ അധ്യായത്തിൽ അദ്ദേഹം ഭഗവാനോട് അപേക്ഷിക്കുന്നത്. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്ത കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. ജീവജാലങ്ങളുടെ ഉദയ അസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടുകഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ച് തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിലെല്ലാം അദ്ദേഹത്തിന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞതെല്ലാം അർജുനന് പൂർണ്ണമായിട്ട് മനസ്സിലായി. അർജുനൻ അതെല്ലാം സ്വീകരിക്കുന്നു എന്ന് അർജുനൻ പറയുകയാണ്. ഏവമേതദ് യഥാ തത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പരമ പുരുഷോത്തമ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നു. എങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനാണെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉളവാക്കുവാൻ വേണ്ടി അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഭാവിയിൽ നമ്മുടെ കലികാലത്ത് നമുക്ക് കാണാം, അനേകം ജനങ്ങൾ ഞങ്ങൾ ഈ കലികാലത്തെ ഭഗവാന്റെ അവതാരമാണ്, കൽക്കി എന്നുള്ള ഒരു അവതാരമാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുണ്ട് ഇപ്പോൾ. അതുപോലെ അനേകം പേർ ഭഗവാന്റെ അവതാരങ്ങളാണ്, ഞങ്ങൾ ത്രിമൂർത്തികളാണ്, എന്നിൽ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും എല്ലാം അടങ്ങിയിരിക്കുന്നു, അങ്ങനെയെല്ലാം എന്തെല്ലാമോ പറഞ്ഞ് ജനങ്ങളെ, പാവം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, അങ്ങനെ ആരെങ്കിലും നമ്മളോട് അങ്ങനെ ആരെങ്കിലും താൻ തന്നെ സ്വയം ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം, അതെയോ, അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ ഭഗവാനാണ് എന്ന് പറഞ്ഞ് സ്വയം വിശ്വരൂപത്തെ കാണിച്ചു തന്നു, നിങ്ങളും ഞങ്ങൾക്ക് വിശ്വരൂപത്തെ കാണിച്ചു തരൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കാം. കാരണം സ്വയം ഭഗവാന് എന്തും ഏത് രൂപവും കൈക്കൊള്ളുവാനുള്ള ആ ഒരു ശക്തിയുണ്ട്. അപ്പൊ നമുക്കും അദ്ദേഹം കാണിച്ചു തരട്ടെ. ഭഗവാൻ എന്ന് പറയുന്നവർക്ക് എല്ലാവർക്കും ശക്തി ഉണ്ടാകും. സ്വയം ഭഗവാനാണെന്ന് പറയുന്നവർ എങ്കിൽ നമുക്കതിനെ തെളിയിച്ചു തരണം താൻ ഭഗവാനാണ് എന്ന്. അപ്പോൾ അങ്ങനെ കലികാലത്തെ ജനങ്ങളെ വഞ്ചിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടും സ്വയം ഭഗവാന്റെ ആ രൂപത്തെ അർജുനൻ കാണിച്ചു തരാൻ ആവശ്യപ്പെടുന്നു. അതുവഴി ജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും സ്വയം ഭഗവാൻ ആരാണ് എന്ന്. മന്യസേ യദി തച്ഛക്യം മയാ ദ്രഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരയണമേ. അപ്പോൾ അർജുനൻ ഇവിടെ ഭഗവാനോട് ആവശ്യപ്പെടുകയല്ല. ഒരിക്കലും ഭഗവാനോട് നമ്മൾ ഒരിക്കലും ഒന്നും ആവശ്യപ്പെടുവാനുള്ള ആ ഒരു ശക്തി നമുക്കില്ല. പിന്നെയോ അദ്ദേഹത്തോട് അപേക്ഷിക്കുക. കാരണം ഭഗവാനെ എനിക്ക് അങ്ങയെ കാണണം എന്ന് പറയാനുള്ള ആ ഒരു യോഗ്യത നമുക്കില്ല. നമുക്ക് യോഗ്യതയുണ്ടോ ഭഗവാനെ കാണുവാനായിട്ട്? ഭഗവാൻ മുന്നിൽ വന്ന് നിന്നാൽ നമുക്ക് കാണുവാനുള്ള ആ ഒരു യോഗ്യതയില്ല നമുക്ക്. കാരണം നമ്മൾ മുഴുവനായിട്ടും മലീമസമായ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഉൾക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പരിശുദ്ധനായ ഭഗവാനെ നമുക്ക് കാണുവാനുള്ള യോഗ്യത നമ്മൾ ആദ്യം സമ്പാദിക്കണം.
എന്നിട്ട് വേണം ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിക്കുവാൻ. അതുപോലെ തന്നെ അപ്പോൾ ഭഗവാനോട് നമുക്ക് എല്ലാം അപേക്ഷിക്കുവാനുള്ള യോഗ്യത മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കുക, അത്രമാത്രം. അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുവാൻ, സന്തോഷിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ പരിശ്രമത്തിൽ സന്തുഷ്ടനായാൽ സ്വയം അദ്ദേഹം നമുക്ക് ആവശ്യമുള്ളതെല്ലാം, നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. അല്ലാതെ ക്ഷമയില്ലാതെ ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹം എന്നെല്ലാം നമ്മളുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ഭഗവാൻ സ്വയം ഇച്ഛിക്കുമ്പോൾ നമ്മളെ അദ്ദേഹത്തിന് കാണിച്ചു തരും. ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെ എന്നെ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന്. ആദ്യം നമ്മൾ യോഗ്യത നേടിയിരിക്കണം. ആ പരിശുദ്ധനായ ഭഗവാനെ നമുക്ക് അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള യോഗ്യത നമ്മൾ സ്വയം പരിശുദ്ധരാകുക എന്നുള്ളതാണ്. ഭഗവാനെ സേവിച്ച് നമ്മൾ സ്വയം പരിശുദ്ധരാകുക, എന്നിട്ട് ആ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സന്തോഷിപ്പിക്കുക. അതുവഴി സന്തുഷ്ടനായാൽ അദ്ദേഹം നമ്മുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരും. അപ്പോൾ ഭഗവാനോട് അദ്ദേഹത്തിന്റെ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക, അത്രമാത്രമേ നമുക്ക് ചെയ്യുവാനുള്ള യോഗ്യതയുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കുകയില്ല. ആദ്യം മുതൽക്കേ പ്രേമപൂർണമായ അതീന്ദ്രിയ സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തന് മാത്രം ഭഗവത് ദർശനം സിദ്ധിക്കും. ഓരോ ജീവനും ആത്മീയ സ്ഫുലിംഗമത്രേ. അതിനാൽ കൃഷ്ണനെ കാണാനോ അറിയാനോ അതിന് കഴിവില്ല. ഭക്തനായ അർജുനൻ തന്റെ ചിന്താശക്തിയെ അല്ല ആശ്രയിക്കുന്നത്. തനിക്ക് ജീവാത്മാവ് എന്ന നിലയിലുള്ള പരിമിതികളെയും കൃഷ്ണന്റെ വിലമതിക്കാനാവാത്ത മഹത്വത്തെയും അദ്ദേഹം അറിയുന്നുണ്ട്. അതിരില്ലാത്ത അപ്രമേയനെ മനസ്സിലാക്കാൻ ഒരു ജീവാത്മാവിനെ കൊണ്ട് സാധിക്കുകയില്ല എന്നും അർജുനൻ അറിയാം. അപ്രമേയൻ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്തുമ്പോഴേ അതിന്റെ യഥാർത്ഥ ഭാവം ഒരാൾക്ക് സ്പഷ്ടമാവുകയുള്ളൂ. അതുകൊണ്ട് അർജുനൻ കൃഷ്ണന്റെ അഹൈതുകമായ കനിവിനെ അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കുകയല്ല. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ആത്മാർപ്പണം ചെയ്ത് ഭക്തി സാധനയിൽ ഏർപ്പെടുന്നവർക്ക് കൃഷ്ണൻ സ്വയം പ്രത്യക്ഷനാവുകയുള്ളൂ. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അർജുനന് ഭഗവാൻ തന്റെ വിശ്വരൂപത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും ഗ്രഹങ്ങളും സൂര്യചന്ദ്രാദികൾ മുതൽക്ക് എല്ലാം വിശ്വത്തിൽ കാണപ്പെടുന്നതെല്ലാം തന്റെ ശരീരത്തിൽ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. അതീന്ദ്രിയമെങ്കിലും അപ്പോൾ ഈ വിശ്വരൂപവും ഭഗവാന്റെ ശക്തിയായതുകൊണ്ട് അതീന്ദ്രിയമാണ്, ഭൗതികമായ ഒരു ശരീരമല്ല അത്. നമ്മൾ അത് ആദ്യം മനസ്സിലാക്കണം. അതീന്ദ്രിയമാണ്, പക്ഷെ എങ്കിലും പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി പ്രത്യക്ഷീഭവിച്ചതാണ് വിശ്വരൂപം. ആ നിലയ്ക്ക് ഭൗതിക നിയമം അനുസരിച്ച് കാലാധീനമാണ്. അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെ കാലാവധി കഴിയുമ്പോൾ വിശ്വരൂപവും അപ്രത്യക്ഷമാകുന്നു. അങ്ങനെയുള്ള വിശ്വരൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്നാണ് അർജുനൻ ആഗ്രഹിച്ചത്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. വിശ്വരൂപം ഭൗതിക പ്രപഞ്ചത്തിലാണുള്ളത്. ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോടുകൂടി ആ വിശ്വരൂപം ആവിർഭവിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ അവസംഹാരത്തോടുകൂടി ആ വിശ്വരൂപം അപ്രത്യക്ഷമാകുന്നു. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിന ഉമരുദസ്തഥാ ബഹൂന്യ ദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുൻപ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ഭൗതിക പ്രപഞ്ചത്തിലാണ്. ദേവന്മാരും ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ്. ദേവന്മാർ, ഋഷിമാർ, മറ്റുള്ളവരെല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിലും നമ്മുടെ ഈ പരിമിതമായ ശക്തിയുള്ള കണ്ണുകൾ കൊണ്ട് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ തന്നെ ദേവന്മാരെ വഴി കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവരെ എല്ലാം ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത എല്ലാവരെയും നേരിട്ട് കണ്ടുകൊള്ളൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. പക്ഷെ അർജുനന് സ്വർഗലോകത്തേക്കെല്ലാം പോകുവാൻ സാധിച്ചിരുന്നു എങ്കിലും, ആ സമയത്ത് അതെല്ലാം സാധിച്ചിരുന്നു എങ്കിൽ കൂടെ നമ്മളോടുകൂടി ഭഗവാൻ പറയുകയാണ് ഇങ്ങനെയെല്ലാം ഉണ്ട്. അതായത് നമ്മുടെ ഈ കണ്ണുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ ഭൂമിയിലെ വസ്തുക്കളെ മാത്രം കാണാൻ സാധിക്കും. അതും നമുക്ക് ലിമിറ്റഡ് ആയിട്ടേ കാണുവാൻ സാധിക്കുന്നു. സൂക്ഷ്മ ശരീരങ്ങളെ ഒന്നും നമുക്കും കാണുവാൻ സാധിക്കുന്നില്ല.
അപ്പോൾ സ്വർഗലോകത്തിൽ, പിന്നീട് ബ്രഹ്മലോകത്തിൽ, അല്ലെങ്കിൽ ഋഷിമാരുടെ ലോകത്തിൽ, അവിടെയെല്ലാം ഉള്ളവരെ ഒന്നും നമുക്ക് കാണുവാനായിട്ട് സാധ്യമല്ല. പക്ഷെ അർജുനന് ഭഗവാൻ ഒരു അകക്കണ്ണ്, ദിവ്യമായ ഒരു നേത്രം നൽകിയത് കൊണ്ട് അർജുനന് ഒരേ ദിക്കിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ശരീരത്തിൽ ആ ഭഗവാന്റെ എല്ലാ ശക്തി വിശേഷങ്ങളെയും കാണുവാനായിട്ട് സാധിച്ചിരുന്നു. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യ ദ്രഷ്ടുമിച്ഛസി. നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഒരിടത്തിരുന്നു കൊണ്ട് പ്രപഞ്ചം മുഴുവൻ കാണാൻ ആർക്കും സാധ്യമല്ല. ഒരു വിദഗ്ധനായ ശാസ്ത്രജ്ഞനും പ്രപഞ്ചത്തിൽ മറ്റിടങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് അറിയാനാവില്ല. അർജുനനെ പോലുള്ള ഒരു ഭക്തനാകട്ടെ പ്രപഞ്ചത്തിന്റെ ഏതൊരു മൂലയും അവിടെ നടക്കുന്നതും കാണാം. കഴിഞ്ഞതോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവാണ് ഭഗവാൻ അർജുനന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിശുദ്ധരാകാതെ മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് ഈ ഭൗതികതയുടെ അപ്പുറത്തുള്ളതൊന്നും കാണുവാൻ നമുക്ക് സാധ്യമല്ല. പക്ഷെ അർജുനൻ ഭക്തനായിരുന്നു. അതുകൂടാതെ ഭഗവാൻ സ്വയം അദ്ദേഹത്തിന് ദിവ്യമായ ചക്ഷുസ് നൽകുന്നു. അതുകൊണ്ട് അർജുനന് ആ അതീന്ദ്രിയമായിട്ടുള്ളതെല്ലാം കാണുവാനായിട്ട് സാധിക്കുന്നു. നതു മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോൾ ദിവ്യമായ ഒരു വിശ്വരൂപം കാണുവാനായിട്ട്, ദർശിക്കുവാനായിട്ട് ദിവ്യമായ ഒരു ചക്ഷുസിനെ ഭഗവാൻ അർജുനന് കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ചക്ഷുസ് കൊണ്ട് അർജുനൻ ഭഗവാനെ കാണുവാൻ സാധിക്കുന്നു. കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഭൗതികമായ നേത്രങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്നതൊന്നും ചിലപ്പോൾ ശരിയുമായിരിക്കുകയില്ല. കാരണം ഇവിടെ ഒരു ആപ്പിൾ വെച്ചിരിക്കുന്നു, കണ്ണാടിയിൽ ആപ്പിൾ നല്ല ആപ്പിൾ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ അതിന്റെ മറുപുറം നമ്മൾ നോക്കുമ്പോൾ അത് ചീത്തയായിരിക്കുന്നതുണ്ട്. പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല. അതുപോലെയാണ് നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമാകുന്നതൊന്നും സത്യമായി കൊള്ളണമെന്നില്ല. കൂടാതെ കണ്ണുകൾക്ക് ഗോചരമാകാത്തത് എന്തെല്ലാം ഉണ്ട്. അതിന് നമ്മൾ ഇതേപോലെയുള്ള മൈക്രോസ്കോപ്പ് എല്ലാം ഉപയോഗിച്ച് വേണം കാണാൻ. അങ്ങനെയുള്ള വസ്തുക്കളുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ അതീന്ദ്രിയമായ ഭഗവാനെ നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണണമെന്ന് വിചാരിച്ചാൽ ആ പരിമിതമായ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കുവാൻ സാധ്യമേ അല്ല എന്ന്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ, ആ ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാൻ സ്വയം പ്രസാദിച്ച് നമ്മളെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ആഗ്രഹിച്ചു എന്ന് വെച്ചിട്ട് അതെല്ലാം നടക്കണമെന്നില്ല, നടക്കാൻ സാധ്യമല്ല എന്ന്. കാരണം നമുക്ക് പരിമിതിയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്മ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്മ പുരുഷനാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്യൂ. തന്റെ വിശ്വരൂപ ദർശനത്തിലൂടെ അദ്ദേഹം അത് വെളിപ്പെടുത്തുകയും ചെയ്തു. സഞ്ജയ ഉപാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. അപ്പോൾ ഇനി സഞ്ജയൻ പറയുകയാണ്. കാരണം അർജുനൻ പറയുന്നത് നിർത്തി ഭഗവാൻ വിശ്വരൂപത്തെ ദർശിപ്പിക്കുവാൻ ആരംഭിക്കുന്നു. അപ്പോൾ സഞ്ജയൻ അത് കണ്ടുകൊണ്ട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അനേക വക്രനയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോധരായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അതായത് ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ദേവന്മാരും എല്ലാവരും അടങ്ങിയിരിക്കുന്നു. കാരണം എന്ത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട്, സംരക്ഷണത്തിനായിക്കൊണ്ട് ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള വിനിയോഗിച്ചിട്ടുള്ള ആ ദേവന്മാർ, ഭഗവാന്റെ തന്നെ അനുയായികൾ, അവരെ എല്ലാവരും ഒരുമിച്ച് ആ രൂപത്തിൽ ഭഗവാന്റെ ആ രൂപത്തിൽ കാണുവാനായിട്ട് അർജുനന് സാധിച്ചു.
അവരുടെ എല്ലാം. അതുകൊണ്ടാണ് എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും എന്ന്. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം, അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ആ രൂപത്തിൽ ഭഗവാൻ തന്റെ ഭൗതിക പ്രപഞ്ചത്തെ ആകെ ഉൾപ്പൂണ്ടുകൊണ്ടുള്ള രൂപമാണ് ഭഗവാൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നീട് കാണിക്കുന്നത് കാലത്തിന്റെ രൂപമാണ്. അപ്പോൾ ഈ വിശ്വരൂപം തന്നെയാണ് രണ്ട് വിധത്തിൽ ഭഗവാൻ അർജുനനെ കാണിക്കുകയാണ്. ഒന്ന്, എല്ലാ ചരാചരങ്ങളും ഭൗതിക പ്രപഞ്ചവും എല്ലാം അടങ്ങിയിരിക്കുന്ന ആ വിശ്വരൂപം. പിന്നീട് എല്ലാത്തിന്റെയും സംഹാരമൂർത്തിയായിട്ടുള്ള വിശ്വരൂപം, കാലരൂപത്തെ. അങ്ങനെ രണ്ട് വിധത്തിലുള്ള ആ ഭഗവാൻ തന്റെ വിശ്വരൂപത്തെ അർജുനന് കാണിച്ചു കൊടുക്കുന്നു. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യഥി ഭാഹാ സദൃശീ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പോൾ ആ രൂപത്തെ എങ്ങനെ ധൃതരാഷ്ട്രോട് വർണ്ണിക്കണമെന്ന് സഞ്ജയന് മനസ്സിലായില്ല. അതുകൊണ്ട് സഞ്ജയൻ ഇവിടെ ഉപമിക്കുന്നു. അവിടെ നടക്കുന്നതെല്ലാം സഞ്ജയനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജയന് ധൃതരാഷ്ട്രോട് എന്താണ് പറയുന്നത്, എങ്ങനെ വിവരിക്കണം അറിയുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് സഞ്ജയൻ പറയുകയാണ്, ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ എത്രമാത്രം തേജസ് ഉണ്ടാകുന്നു, എത്രമാത്രം പ്രകാശമുണ്ടാകുന്നു. അത്രയും പ്രകാശത്തോടുകൂടി ജ്വലിക്കുന്ന ഒരു രൂപമായിരുന്നു അത് എന്ന്. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകഥ അപശ്യദ്ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണുവാൻ സാധിച്ചു. അപ്പോൾ യുദ്ധരംഗത്തിൽ ആ കൗരവ പാണ്ഡവ സൈന്യത്തിന്റെ മധ്യത്തിൽ വെച്ചാണ് ഭഗവാൻ ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ ആ സമയത്ത് അർജുനന് മാത്രമേ ഇത് കാണുവാൻ സാധിച്ചിരുന്നുള്ളൂ. ആ യുദ്ധരംഗത്തിൽ വെച്ചിട്ട് അർജുനന് മാത്രമേ ഈ രൂപം കാണുവാൻ സാധിച്ചിരുന്നുള്ളൂ. തതഃ സാ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത്രയും നേരം ഭഗവാനോട് ഭഗവാൻ തന്റെ സുഹൃത്ത് ഒരു ഭക്തൻ എന്ന നിലയിലാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഭഗവാൻ പറഞ്ഞതെല്ലാം, ഉപദേശിച്ചതെല്ലാം നേരിൽ കണ്ടപ്പോൾ ആ ഭഗവാനോടുള്ള അർജുനന്റെ പെരുമാറ്റത്തിന് മാറ്റം വരികയാണ്. അർജുനൻ പരിഭ്രാന്തനാകുന്നു, വിസ്മയാധീനനാകുന്നു, രോമാഞ്ചം പോകുന്നു. പിന്നെയോ ഭഗവാന്റെ മുന്നിൽ ശിരസ് കുനിച്ച് വണങ്ങിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. ദിവ്യ ദർശനം ഉണ്ടായപ്പോൾ തന്നെ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയ ഒരു മാറ്റം വന്നു. മുമ്പ് അവർക്ക് തമ്മിൽ സുഹൃത് ഭാവനയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അർജുനൻ ആദരപൂർവം തല കുനിച്ചുകൊണ്ട് പ്രണമിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരകാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോൾ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഏറ്റവും ഉന്നതമായ ലോകം ലോകം മുതൽക്ക് താഴെ ഗർഭോദക ചായ വിഷ്ണു ശയിക്കുന്ന ആ അനന്തനെ വരെ അർജുനന് കാണുവാൻ സാധിച്ചു. ആ 14 ലോകങ്ങളെയും അർജുനന് കാണുവാൻ സാധിച്ചു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അനേക ബാഹൂദര വക്രനേത്രം പശ്യാമി ത്വാം സർവതോനന്ദരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. കാരണം ഈ പ്രപഞ്ചം തന്നെ അത്രമാത്രമുണ്ട്. അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഭഗവാന്റെ ആ ഒരു അനുയായികളായിട്ടുള്ള ദേവന്മാരെല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഈ ഒറ്റ വിശ്വരൂപത്തിൽ എല്ലാം ഒരുമിച്ച് അർജുനൻ കാണുകയാണ് ചെയ്യുന്നത്. കിരീടിനം ഗദിനം ചക്രിണം ച
തേജോ രാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലർക്കാദ്യുതിം അപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയഃ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനാദിമധ്യാന്തം അനന്തവീര്യം അനന്തബാഹും ശശി സൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുതാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. ദ്യാവാ പൃഥിവ്യോദിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാഃ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായി രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പോൾ ഇവിടെ അർജുനൻ പറയുകയാണ്, 3 ലോകങ്ങളിലുള്ളവരും, അതായത് ഭൂമിയുടെ മുകളിലുള്ള ലോകത്തിലുള്ളവർക്കെല്ലാവർക്കും ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാൻ സാധിക്കുന്നു എന്നാണ് അർജുനന്റെ ഈ പ്രസ്താവന കൊണ്ട് മനസ്സിലാക്കുന്നത്. കാരണം അവിടെയുള്ളവരെല്ലാം ഭഗവത് ഭക്തന്മാരാണ്. അതുകൊണ്ട് അവർക്ക് ഈ ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ സ്വയം കാണുവാൻ സാധിക്കുന്നു. അമീഹിത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാഃ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാഃ സ്തുവന്തി ത്വാം സ്തുതിഭിഃ പുഷ്കലാഭിഃ. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പ് കൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. രുദ്രാദിത്യാ വസവോ യേച സാധ്യ വിശ്വേഷിനോ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുര സിദ്ധ സംഘാ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. രൂപം മഹത്തേ ബഹുവക്ര നേത്രം മഹാബാഹോ ബഹുബാഹൂരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാഃ പ്രവ്യഥിതാസ്തദാഹം. ഭഗവാൻ അപ്പോൾ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന വിശ്വരൂപത്തെ മാറ്റിയിട്ട് കാലസ്വരൂപത്തിലേക്ക് വരികയാണ്. അതുകൊണ്ടാണ് അർജുനൻ ഇവിടെ കാണുന്നത് എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പോൾ ആദ്യം കണ്ട വിശ്വരൂപത്തിൽ അനേകം മുഖങ്ങളും കിരീടങ്ങളും ആഭരണങ്ങളും എല്ലാം അണിഞ്ഞിരുന്ന രൂപമായിരുന്നു. ഇപ്പോൾ അത് മാറി ദംഷ്ട്രങ്ങളെ ഉൾക്കൊള്ളുന്ന ഭയാനകമായ പേടിപ്പെടുത്തുന്ന ഒരു രൂപമായിട്ട് ആ വിശ്വരൂപത്തിന്റെ അവസ്ഥ മാറുന്നു. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണോ. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്തുവാൻ കഴിയുന്നില്ല. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന
ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്രാഹ സർവേ സഹൈവാവനിപാല സംഘൈഃ ഭീഷ്മോ ദ്രോണഃ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈഃ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ് വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈഃ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു എന്ന് അർജുനൻ പറയുന്നു. കാരണം ഭഗവാൻ സംഹാര രൂപം എടുത്തിരിക്കുന്ന, കാലത്തിന്റെ രൂപം എടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഭാവിയിൽ അർജുനന് കാണുവാൻ ആഗ്രഹിക്കുന്ന യുദ്ധത്തിന്റെ ഫലം എന്തായിരിക്കുമെന്ന് അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ്. യഥാ നദീനാ ബഹവോംബുവേഗാഃ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമീ നരലോകവീരാ വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. യഥാ പ്രദീപ്തം ജ്വലനം പതംഗാ വിശന്തി നാശായ സമൃദ്ധവേഗാഃ തഥൈവ നാശായ വിശന്തി ലോകാത് തവാഭി വക്ത്രാണി സമൃദ്ധവേഗാഃ. അയ്യാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്രങ്ങളിൽ വീണ് നശിക്കുന്നു. ലേലിഹ്യസേഗ്രസമാനഃ സമന്താ ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭിഃ തേജോഭിരാപൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്രാഹ പ്രതപന്തി വിഷ്ണോ. ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. ആഖ്യാഹിമേ കോഭവ അനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാധിദേവ ഉഗ്രമൂർത്തെ അങ്ങ് ആരാണ് എന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തോ എന്ന് മനസ്സിലാകുന്നില്ല എന്ന് അർജുനൻ ചോദിക്കുകയാണ്. ആരാണ് ആദ്യം കണ്ടത്? അർജുനൻ ചോദിച്ചത് ഈ ഭൗതിക പ്രപഞ്ചത്തെ എല്ലാം ഉൾപോകുന്ന ആ ഭഗവാന്റെ വിശ്വരൂപത്തെ കാണണമെന്നാണ്. ആ വിശ്വരൂപത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതോടുകൂടി അർജുനന് കാണുവാൻ സാധിക്കുന്ന വിശ്വരൂപത്തിന്റെ രൂപം മാറുന്നു. ദംഷ്ട്രങ്ങളോട് കൂടിയ വായിൽ നിന്ന് തീ പാറുന്ന ഒരു രൂപമായിട്ട് അത് മാറുന്നു. ആ വായിലേക്ക് ധൃതരാഷ്ട്രപുത്രന്മാർ ഉൾപ്പെടെ എല്ലാ യോദ്ധാക്കളും അതിനുള്ളിലേക്ക് പോകുന്നത് അർജുനൻ കാണുന്നു. അപ്പോൾ അർജുനന് സംശയമായി, അങ്ങയുടെ ദൗത്യം എന്താണ്? അങ്ങ് ആരാണ്? എന്തിനായിക്കൊണ്ട് അങ്ങ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു? ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയഹൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേബി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാഃ പ്രത്യനീകേഷു യോദ്ധാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും എന്ന് ഭഗവാൻ അർജുനനോട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സമയം അർജുനൻ എന്താണ് വിചാരിച്ചു കൊണ്ടിരുന്നത്? ഈ രണ്ട് പാർട്ടിയിലും പെട്ട കൗരവ പാണ്ഡവ സൈന്യത്തിൽപ്പെട്ട ആ യോദ്ധാക്കളുടെ എല്ലാം യുദ്ധം, ഈ പാണ്ഡവർ കൗരവ സൈന്യത്തെ എതിരിടണം. അതിൽ പ്രധാന യോദ്ധാവ് അർജുനനാകുന്ന ഞാനാകുന്നു. ഞാൻ ആരെയെല്ലാം യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നറിയാനായിട്ടാണ് അർജുനൻ ആ രണ്ട് സൈന്യത്തിന്റെയും നടുവിൽ കൊണ്ടുവന്ന് തേര് നിർത്താനായിട്ട് പറയുന്നത്. അപ്പോൾ അർജുനൻ നേരിട്ട് ആരോടെല്ലാം യുദ്ധം ചെയ്യണം? അർജുനൻ ഇല്ലെങ്കിൽ അവിടെ ആ യുദ്ധം പാളിപ്പോവും, പാണ്ഡവർ ജയിക്കുകയില്ല. അങ്ങനെയുള്ള വിചാരമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ, അർജുനന്റെ ഉൾപ്പെടെ. പക്ഷെ ഇപ്പോൾ അർജുനൻ എന്താണ് കാണുന്നത്? ആ ഭഗവാൻ സ്വയം ആ കാലരൂപത്തെ എടുത്തുകൊണ്ട് എല്ലാ യോദ്ധാക്കളെയും വധിക്കുന്ന ഭഗവാൻ സ്വയം പറയുന്നു, ഞാൻ എല്ലാത്തിനെയും സംഹരിക്കുന്ന കാലമാണ് എന്ന്. ഇത് കേട്ടതും അർജുനൻ വളരെയധികം അമ്പരന്ന് പോയി. കാരണം ഇവരെല്ലാവരുടെയും ആവശ്യമില്ല, ഭഗവാൻ സ്വയം
എല്ലാത്തിനെയും സംഹരിക്കുന്നു. അതായത് ഭഗവാൻ ഇല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് എല്ലാം നടക്കുന്നത് എന്ന് ഭഗവാന്റെ ഈ ഉത്തരങ്ങളോടുകൂടി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. തസ്മാത്വം ഉത്തിഷ്ഠ യശോലഭസ്വ ജിത്വാ ശത്രുൻ ഭൂങ്ഷ്വരാജ്യം സമൃദ്ധം മയൈവേതേ നിഹതാഹ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നതേയുള്ളൂ സവ്യസാചിൻ എന്ന്. സവ്യസാചിൻ എന്ന് ഭഗവാനെ അർജുനനെ വിളിക്കുന്നു. കാരണം 2 കൈകൊണ്ടും ആ അമ്പും വില്ലും എടുത്ത് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ട് അർജുനന്. പക്ഷെ എങ്കിലും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ഇല്ലാതെ, ഭഗവാന്റെ ആ ഒരു കാരണമില്ലാതെ അർജുനന് സ്വയം ഒന്നും ചെയ്യുവാനും സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുകയാണ്, ഞാൻ ഇവരെയെല്ലാം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു, നീ ഒരു നിമിത്തം മാത്രം. നിമിത്തം എന്ന് പറഞ്ഞാൽ ആ ഒരു മറ്റുള്ളവർ കാണെ പാണ്ഡവന്മാർ യുദ്ധം ചെയ്ത് അവരുടെ ആ ഒരു വില്ലാളി വീരത്വം കൊണ്ട്, അവരുടെ ആ ഒരു ശക്തി പാടവം കൊണ്ട് പാണ്ഡവന്മാർ ഈ കൗരവന്മാരെയെല്ലാം വധിച്ചിരിക്കുന്നു. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹമുണ്ട് അവർക്ക്, അവർ ധർമ്മിഷ്ഠരാണ്. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ പാണ്ഡവരെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ശരിയാണ്. പക്ഷേ നമ്മൾ ഓരോ കാര്യവും ചെയ്യുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. മാൻ പ്രപ്പോസസ്, ഗോഡ് ഡിസ്പോസസ്. അതാണ് പറയുന്നത്. ആ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ഒന്നും സാധ്യമല്ല എന്ന്. ഭഗവാൻ ഇച്ഛിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നു, ഇവിടെ ധർമ്മം സ്ഥാപിക്കണം, അധർമ്മികളെ എല്ലാം കൊന്നൊടുക്കണം, അധർമ്മികളെ എല്ലാം ഇല്ലാതാക്കണം. അപ്പോൾ അർജുനൻ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ കൂടെ അവിടെ ഇവരെയെല്ലാം സംഹരിക്കപ്പെട്ടിരിക്കും. ഭഗവാന്റെ ഇച്ഛ അതാണ്. അപ്പോൾ നമ്മുടെ കർത്തവ്യം എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. കാരണം അത് മാത്രമേ വിജയിക്കുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതായിരിക്കും ധർമ്മം. ആ ധർമ്മത്തിലൂടെ നമ്മൾ നടക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അതാണ് പഞ്ചപാണ്ഡവന്മാർ ചെയ്തത്. പഞ്ചപാണ്ഡവന്മാർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാത്തത് കൊണ്ട് എല്ലാവർക്കും നാശമടയേണ്ടി വന്നു. ആ പഞ്ചപാണ്ഡവർ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ധർമ്മിഷ്ഠരായിട്ട് ജീവിച്ചത് കൊണ്ട് ഭഗവാൻ അവരെ ആ ഭാരതത്തിന്റെ, ഈ ലോകത്തിന്റെ അധിപതിയായി വാഴിക്കുന്നു. അവരാൽ ഈ അധർമ്മത്തെ ഇല്ലാതാക്കുവാനായിട്ട് ഭഗവാന് സാധിച്ചു. അപ്പോൾ അവരെല്ലാവരും ഭഗവാന്റെ കയ്യിലെ ആയുധങ്ങൾ, അവർ മുഖേന ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ധർമ്മം സ്ഥാപിച്ച് അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ സ്ഥാപിച്ചു. പക്ഷെ എല്ലാത്തിന്റെയും പുറകിൽ ഭഗവാന്റെ ഇച്ഛയുണ്ട് എന്ന് മനസ്സിലാക്കണം. അതനുസരിച്ചാണ്. അപ്പോൾ മഹാഭാരതം എന്നുള്ള ആ ഒരു ഗ്രന്ഥം നമ്മൾ വായിക്കുമ്പോൾ തുടക്കം മുതൽക്കേ എല്ലാ കാരണങ്ങളും നീങ്ങുന്നത് എവിടേക്കാണ്? ഈ യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നത്. യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള കാരണങ്ങളാണ് തുടക്കം മുതലേ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടന്നതായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അധർമ്മം വർദ്ധിച്ചു വരുന്നു. തനിക്ക് ഭൂമിദേവി ബ്രഹ്മാവിനോട് പറയുന്നു, എനിക്ക് ഈ ഭൂമിയെ വഹിച്ചുകൊണ്ട് നടക്കുവാൻ സാധിക്കുന്നില്ല. കാരണം അധർമ്മം അത്രയേറെ വർദ്ധിച്ച് ഭൂമിക്ക് ഭാരം വർദ്ധിച്ചിരിക്കുന്നു എന്ന് ഭൂമിദേവി പറയുന്നു. അതിനനുസരിച്ച് ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും എല്ലാം ചേർന്ന് ആ പാൽക്കടലിൽ ശയിക്കുന്ന ക്ഷീരസാഗര വിഷ്ണുവിനെ പോയി കാണുന്നു. അദ്ദേഹം പറയുന്നത്, ഞാൻ അവതരിക്കുന്നുണ്ട്, നിങ്ങൾ ദേവന്മാരും അവരുടെ ഭാര്യമാരും എല്ലാവരും ഒരുമിച്ച് അവതരിക്കണം ഭൂമിയിൽ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് അധർമ്മത്തെ ഇല്ലാതാക്കാം, എനിക്ക് സഹായിയായിട്ട് നിങ്ങൾ എല്ലാവരും വരണമെന്ന്. അപ്പോൾ ആ തുടക്കം മുതൽക്കേ ഭഗവാന്റെ പ്ലാൻ എങ്ങനെ ഈ കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് എല്ലാവരെയും എത്തിക്കണം, അതുവഴി എല്ലാവരെയും ഒരുമിച്ച്, എല്ലാ അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരെയും ഒരുമിച്ച് സംഗ്രഹിച്ച് ഭൂമിയിൽ ആ ഭൂമിയുടെ ഭാരമില്ലാതാക്കി ധർമ്മിഷ്ഠരെ വാഴിക്കണമെന്നുള്ള ഭഗവാന്റെ ആ ഒരു ഇച്ഛ അത് നടക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അല്ലാതെ അർജുനൻ ഒരാളുടെ കഴിവല്ല ഇത് എന്ന് ഭഗവാൻ അർജുനനോട് അറിയിക്കുന്നു. നിമിത്ത മാത്രം, ഉപകരണം മാത്രമാവുക എന്നർത്ഥം. ഈ വാക്കും അർത്ഥവത്താണ്. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് ഈ പ്രപഞ്ചം ഒട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ബദ്ധരായ ജീവാത്മാക്കൾ നമ്മളുടെ കർത്തവ്യം എന്താണ്? ഭഗവാൻ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നത് മാത്രം. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച
कर्णं तथान्यानपि योद्धवीरान् मया हतास्त्वं जहिमाव्यधिष्ठा യുദ്ധസ്വ ജേതാചിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാനഃ കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. അപ്പോൾ അർജുനൻ ഈ ഭഗവത്ഗീത ഉപദേശിക്കാനുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ അർജുനന്റെ വിഷാദ യോഗമാണ്. അർജുനൻ വിഷാദിച്ച് അനുകമ്പയാൽ, കരുണയാൽ ഇവരെ എല്ലാം താൻ വധിക്കേണ്ടി വരുമല്ലോ, തന്റെ കയ്യാൽ ഇവരെല്ലാം വധിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് തനിക്ക് പാപമല്ലേ ഉണ്ടാക്കുക, ഇവരെല്ലാം തന്റെ പിതാമഹന്മാർ, ഗുരുക്കന്മാർ, തന്റെ സഹോദരന്മാർ, തന്റെ മാതുലന്മാർ, ഇവരെല്ലാവരെയും താൻ എങ്ങനെ വധിക്കും എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു അർജുനൻ ഉണ്ടായത്. പക്ഷെ ഇവിടെ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു, ഇവരെല്ലാവരും എന്റെ കയ്യാൽ വധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഒന്നും പാപം അർജുനനെ ഏൽക്കേണ്ടി വരുന്നില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇവിടെ സംഹാരം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അർജുനൻ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്നറിയുന്നതും അർജുനന് ആ ഒരു ഭഗവാന്റെ കരുണയിൽ, ഭഗവാന്റെ ആ ശക്തിയിൽ, ഭഗവാന്റെ ആ ഒരു ഐശ്വര്യത്തിൽ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അർജുനൻ വളരെ ഭീതനായിട്ട് പിന്നെയോ വിറപൂണ്ട് കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ അർജുനൻ പറയുകയാണ് കൃഷ്ണനോട്. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹിഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാഃ. ഋഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പോൾ ഭക്തന്മാർ അല്ലെങ്കിൽ ആ ഉന്നത ഗ്രഹങ്ങളിലുള്ളവർക്ക് അറിയാം, ഭഗവാനെ മനസ്സിലാക്കുന്നത് കൊണ്ട് ഭഗവാനെ അവർ കീർത്തിക്കുകയാണ് ചെയ്യുന്നത്. സങ്കീർത്തനത്തോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു അവിടെയുള്ളവർ. പക്ഷേ അസുരന്മാർ, ഭഗവാനെ അനുസരിക്കാത്തവർ, ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്ത അസുരന്മാർ ഭഗവാന്റെ ശക്തിയും ഭഗവാന്റെ രൂപത്തെയും കണ്ടിട്ട് പേടിച്ച് ഓടുകയാണ്. കസ്മാചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ത്വമാദിദേവഃ പുരുഷ പുരാണസ്ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപാം. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. വായുര്യഭോഗ്നിർവരുണ ശശാങ്കഃ പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. നമ പുരസ്ഥാദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്ത വീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തദോസി സർവഃ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹം അപ്രമേയം. അപ്പോൾ അർജുനൻ ഇവിടെ പെട്ടെന്ന് ആലോചിച്ചു, എന്താണ്, ഭഗവാൻ അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. ആക്ച്വലി ഭഗവാനും അർജുനനും കസിൻസ് ആണ്, ചേട്ടാനിയത്തിമാരുടെ മക്കൾ. അപ്പോൾ അർജുനൻ വിചാരിക്കുന്നു, താൻ ഭഗവാനെ തന്റെ സഖാവാണ് എന്ന് കരുതിയിട്ട്
ആ ഒരു സുഹൃത്തിനോട് എങ്ങനെ പെരുമാറുന്നുവോ വളരെ ഈസി ആയിട്ട് കളിയാക്കിക്കൊണ്ട് തമാശ പറഞ്ഞുകൊണ്ട് അർജുനൻ ഭഗവാനോട് പെരുമാറിയിരുന്നു. പക്ഷെ ഇപ്പോൾ അറിയുന്നു അദ്ദേഹം സാക്ഷാത് പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്ന്. അപ്പോൾ താൻ അറിയാതെ എന്തെല്ലാം തെറ്റുകൾ ഭഗവാനോട് പറഞ്ഞു കാണണം. അർജുനന് പെട്ടെന്ന് അത് ഓർമ്മ വരികയും ഭഗവാനോട് ക്ഷമ ചോദിക്കുകയുമാണ്. അങ്ങയുടെ മഹത്വം എന്ത് എന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ അർജുനന് വിഷമമായി. കാരണം ഭഗവാനാണ് എന്നറിയാതെ തന്റെ കയ്യിൽ നിന്ന് എന്തെല്ലാം തെറ്റുകൾ വന്നു കാണണം എന്ന് അർജുനൻ വിചാരിക്കുന്നു. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന ത്വത്സമോസ്ത്യഭ്യധികഃ കുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പോൾ ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ തന്നില്ലെങ്കിൽ, ആത്മജ്ഞാനം ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കൊടുത്തില്ലായിരുന്നു എങ്കിൽ ഭഗവാനെ കുറിച്ചോ നമ്മുടെ പ്രപഞ്ചത്തെ കുറിച്ചോ നമ്മളെ കുറിച്ചോ ഉള്ള ജ്ഞാനം നമുക്ക് വരില്ലായിരുന്നു. ഭഗവാൻ ആദ്യം ബ്രഹ്മാവിനെ ഉപദേശിക്കൂ, പിന്നീട് ബ്രഹ്മാവിനാൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്ക് തന്റെ പുത്രന് അങ്ങനെ അത് ഉപദേശിച്ചു വന്നു. പിന്നീട് ഭഗവാൻ സ്വയം സൂര്യദേവന് ഉപദേശിച്ചു. അങ്ങനെ അത് പരമ്പരയാൽ ഈ ഭൂമിയിൽ ലഭിച്ചു. ഇപ്പോൾ അർജുനൻ ഉപദേശിച്ചു. അർജുനനാൽ പിന്നീട് ആ വ്യാസദേവൻ മഹാഭാരതത്തിൽ അത് കുറിച്ചിട്ടത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും അത് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാനാണ് ആദിമ ഗുരുവും എല്ലാ ജ്ഞാനവും ഉൾക്കൊള്ളുന്ന ആ വ്യക്തിയും. അദ്ദേഹം നമുക്ക് ഈ അറിവ് പകർന്നു തന്നിരുന്നില്ലെങ്കിൽ ഈ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് ഒരിക്കലും ലഭിക്കുമായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാനായിട്ട്, നമ്മുടെ ഭൗതിക ക്ലേശങ്ങളെ തരണം ചെയ്യുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള അറിവ് ഭഗവാനാൽ നമുക്ക് പകർന്നു തന്നിരിക്കുന്നു. അതാണ് അർജുനൻ ഇവിടെ പറയുന്നത്. ആധ്യാത്മിക ഗുരു, പരമോന്നത ആധ്യാത്മിക ഗുരു ഭഗവാൻ തന്നെ. അദ്ദേഹമാണ് ഈ ആധ്യാത്മിക ജ്ഞാനം ആദ്യമായിട്ട് ഉപദേശിച്ചു കൊടുത്തത്. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശമീഠ്യം വിദേവ പുത്രസ്യ സഖേവ സഖ്യുഃ പ്രിയ പ്രിയായാർഹസി ദേവ സോഢും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അദൃഷ്ടപൂർവം ഋഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അർജുനന് ആ വിശ്വരൂപം കണ്ടിട്ട് ആശ്ചര്യവുമായി പേടിയുമാകുന്നു. അപ്പോൾ തനിക്ക് ആ വിശ്വരൂപത്തെ കണ്ടിട്ട് സമാധാനം തനിക്ക് മതിയായി, അല്ലെങ്കിൽ സന്തോഷമായി എന്നാണ് അർജുനൻ പറയുന്നത്. അതേസമയം തന്നെ പേടിയുമാകുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങയുടെ പഴയ രൂപത്തെ കാണണം. നാരായണ ചതുർഭുജധാരിയായ നാരായണ രൂപത്തെ കാണുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ ചക്ര ഗഥാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരയണമേ. അപ്പോൾ ആദ്യം ഭഗവാനോട്, കൃഷ്ണനോട് അർജുനൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുവാൻ പറഞ്ഞു. ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ഭഗവാനോട് പറയുന്നു ചതുർഭുജധാരിയായ നാരായണ രൂപത്തെ കാണണമെന്ന്. അപ്പോൾ ഭഗവാൻ അതും കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാനാണ് എല്ലാ അവതാരങ്ങൾക്കും ഉറവിടം. ഭഗവാന് ആദി പുരുഷൻ ഭഗവാനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടായിരിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച
മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ, ഭഗവാൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ് തന്റെ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നത്? ദർശിതം ആത്മയോഗ, എന്റെ ആത്മയോഗം കൊണ്ട്, എന്റെ അന്തരംഗ ശക്തി കൊണ്ട്, എന്റെ ദൈവീകമായ ആ ശക്തി കൊണ്ടാണ് ഞാൻ നിനക്ക് ഈ വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തത് എന്ന്. ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീയൊഴികെ ആരും മുൻപ് കണ്ടിട്ടില്ല. അപ്പോൾ ഭഗവാൻ അർജുനന് ഈ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതിന് മുൻപ് ഈ പ്രപഞ്ചത്തിൽ ആരും തന്നെ ആ വിശ്വരൂപത്തെ കണ്ടിട്ടില്ല. പക്ഷെ മഹാഭാരതം നമ്മൾ വായിക്കുമ്പോൾ ആ ഭഗവാൻ ഓരോരോ സന്ദർഭത്തിൽ ഓരോരുത്തർക്കായിട്ട് ഭഗവാന്റെ പല രൂപങ്ങളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ യശോദാമ്മയുടേക്ക് തന്റെ വായിൽ എല്ലാ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ അടങ്ങിയിരിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് ഭഗവാൻ മധുരയിലേക്ക് പോകുന്ന വഴിക്ക് അക്രൂരന്, യമുന നദിയുടെ അക്രൂരൻ യമുനയിൽ കുളിക്കുവാൻ പോകുന്ന സമയത്ത് ആ യമുനയുടെ ഉള്ളിൽ വെച്ച് വൈകുണ്ഠ ലോകത്തെ കാണിച്ചു കൊടുക്കുന്നു. അവിടെ അനന്തപത്മനായിട്ട് ശയിക്കുന്ന ഭഗവാനെ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് വിതുരർക്ക് ആ മഹാസഭയിൽ വെച്ചിട്ട് ഭഗവാൻ തന്റെ ബീഭത്സമായ തന്റെ വലിയ ആ രൂപത്തെ വിശ്വരൂപം തന്നെയാണ്. പക്ഷേ 4 കൈകളും ഗദാചക്ര ശംഖ പാണിയായിട്ട് ഭഗവാൻ ആകാശം മുട്ടെ ഉയരുന്ന തന്റെ രൂപത്തെ വിതുരർക്ക് ദൂതിന് പോകുമ്പോൾ അവിടെ കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ എല്ലാ പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളുന്ന ഈ വിശ്വരൂപത്തെ ഭഗവാൻ ആദ്യമായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇതിനു മുൻപ് ആരും തന്നെ കണ്ടിട്ടില്ല എന്ന് ഭഗവാൻ പറയുകയാണ്. ന വേദയജ്ഞാധ്യയനൈർന ദാനൈർന ചക്രിയാഭിർന തപോഭിരുക്രൈഹി ഏവം രൂപഃ ശക്യ അഹം നൃലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പോൾ നമ്മൾ കുറെ വേദം പഠിച്ചു, യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിച്ചു, ദാനം, തപസ് ഇവയെല്ലാം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സ്വയം പരിശുദ്ധരാകുവാനും ആത്മജ്ഞാനം ലഭിക്കുവാനും സാധിക്കും. പക്ഷെ അതെല്ലാം കൊണ്ട് ഭഗവാന്റെ രൂപത്തെ നമുക്ക് കാണുവാൻ സാധ്യമല്ല. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ അത് ഭഗവാൻ 54-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മാതേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീ ദൃങ്മമേതം വ്യപേതഭീഹി പ്രീതമനാഹ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോൾ അർജുനന്റെ ആഗ്രഹം അനുസരിച്ച് ഭഗവാൻ അർജുനന് തന്റെ നാരായണ രൂപത്തെ കാണിച്ചു കൊടുക്കുകയാണ്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപുർമഹാത്മാ. അപ്പോൾ സഞ്ജയൻ പറയുന്നു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. ഭഗവാന്റെ നാരായണ രൂപത്തെ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി 2 കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോൾ ആ വിശ്വരൂപത്തെ അദ്ദേഹം മറയ്ക്കുന്നു. പിന്നീട് നാരായണ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് അതും മറച്ചിട്ട് തന്റെ 2 കൈകളോടുകൂടി അതിഭുജനായ ആ കൃഷ്ണരൂപത്തെ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ എല്ലാ അവതാരങ്ങളുടെയും എല്ലാം ഉറവിടം ഭഗവാനാണ് എന്ന് അദ്ദേഹം ഇതോടുകൂടി തെളിയിക്കുകയും ചെയ്തു. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്തഃ സചേതാഃ പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. മാനുഷം രൂപം എന്ന് കൊടുത്തിരിക്കുന്നത് എന്താണ്? ഭഗവാൻ ചതുർഭുജധാരിയായിട്ടല്ല ദ്വാപര യുഗത്തിൽ അദ്ദേഹം അവതരിച്ചത്. പിന്നെയോ ഒരു മാനുഷിക രൂപം. അദ്ദേഹത്തിന്റെ കളർ മാത്രം ശ്യാമസുന്ദരമായിരുന്നു.
എന്നതൊഴിച്ചാൽ ആർക്കും അദ്ദേഹം ഒരു മനുഷ്യനല്ല എന്ന് മനസ്സിലാക്കുവാൻ സാധ്യമില്ലായിരുന്നു. അങ്ങനെ ഒരു മാനുഷിക രൂപത്തിലാണ് അദ്ദേഹം അവതരിച്ചത്. പക്ഷേ അതാണ് അദ്ദേഹത്തിന്റെ ശരിയായ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഇതേ രൂപത്തിലാണ് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത് ആചാര്യന്മാർ. അതായത് അറിവുള്ളവർ, അതായത് ദ്വിഭുജധാരിയായ ശ്യാമസുന്ദരനായ കൃഷ്ണനായിട്ടാണ് അദ്ദേഹം ഗോലോക വൃന്ദാവനത്തിൽ തന്റെ സുഹൃത്തുക്കളോടും ഗോപികമാരോടും ഗോപാലന്മാരോടും ഒത്ത് കാലികളെ മേച്ചുകൊണ്ട് അദ്ദേഹം ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ എങ്ങനെ വൃന്ദാവനത്തിൽ അദ്ദേഹം തന്റെ ജീവിതത്തെ കാണിച്ചു കൊടുത്തുവോ അതേപോലെ തന്നെയാണ് ഗോലോക വൃന്ദാവനത്തിൽ അദ്ദേഹം സുരഭി പശുക്കളെ മേച്ചുകൊണ്ട് തന്റെ സുഹൃത്തുക്കളോടൊപ്പം അദ്ദേഹം അവിടെ ആസ്വദിക്കുന്നത് എന്നാണ് പറയുന്നത്. മാനുഷൻ രൂപം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷൻ മൗലികമായി ദ്വിഭുജനാണ് എന്നാണ്. കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതി അദ്ദേഹത്തെ അപഹസിക്കുന്നവർക്ക് ഭഗവാന്റെ ദിവ്യ സ്വഭാവം അറിഞ്ഞുകൂടാ എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരുന്നുവെങ്കിൽ നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അവജാനന്തി മാമൂഢ മാനുഷിയും തനുമാശ്രിതം എന്ന്. ആ അവജാനന്തി അതായത് അറിവില്ലാത്തവർ എന്നെ മനുഷ്യനാണെന്ന് കരുതി അപഹസിക്കുന്നു. അപ്പോൾ അങ്ങനെ മനുഷ്യനായിരുന്നു എങ്കിൽ, അദ്ദേഹം ഒരു ഉയർന്ന ക്ഷത്രിയൻ മാത്രമായിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു? എങ്ങനെ ചതുർഭുജ നാരായണ രൂപം കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു? പക്ഷേ യഥാർത്ഥത്തിലുള്ള കൃഷ്ണന്റെ രൂപം തന്നെയാണ് ഓടക്കുഴലൂന്തിയുള്ള ശ്യാമസുന്ദരനായ ദ്വിഭുജനായ കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം, യഥാർത്ഥ ഭഗവത് രൂപം അതാണ് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഭഗവത് സാക്ഷാത്കാരം ഭഗവാൻ കൃഷ്ണനിലൂടെ നമുക്ക് സാധ്യമാകുന്നു എന്ന് പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഭഗവാനും പറയുന്നു, എന്റെ നാരായണ രൂപത്തെ വേണമെങ്കിൽ കാണുവാൻ സാധിക്കും, പക്ഷേ ദ്വിഭുജധാരിയായ ശ്യാമസുന്ദരനായ രൂപത്തെ കാണുക എന്നുള്ളത് വളരെ വളരെ വിരളമാണ്, സുദുർദർശം എന്നാണ് ഭഗവാൻ പറയുന്നത്. നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം കാത്തു കഴിയുന്നു. അതുകൊണ്ട് ആ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ മാത്രമാണ് ദ്വിഭുജധാരിയായിട്ട് വസിക്കുന്നത്. അത് ദേവന്മാർക്ക് കാണുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അവർ ദ്വാപരയുഗത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോൾ എല്ലാ ദേവന്മാരും ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആ ദ്വാരകയെ സമീപിച്ച ദ്വാരകയിൽ ദിവസവും അവർ വന്ന് ഭഗവാനെ വന്ദിച്ച് ഭഗവാനെ കണ്ട് സംസാരിച്ചു പോകുമായിരുന്നു. കാരണം ഭഗവാൻ ഈ ലോകത്തിൽ വന്നിരുന്നപ്പോൾ മാത്രമേ ഭഗവാനെ വളരെ എളുപ്പത്തിൽ കാണുവാൻ അവർക്ക് സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് സൂര്യ ഭഗവാനാകട്ടെ ദേവന്മാരാകട്ടെ ബ്രഹ്മാവ് മുതൽക്ക് വന്നിട്ട് ഭഗവാനെ കണ്ട് വണങ്ങി അദ്ദേഹത്തെ ആരാധിച്ച് പോയിക്കൊണ്ടിരുന്നു. കാരണം ഭഗവാന്റെ രൂപം കാണുക എന്നുള്ളത് വളരെ വളരെ വിരളമാണ്, പ്രയാസമേറിയതാണ്. നാഹം വേദൈർന തപസാ നദാനേന ന ചേജ്യയാ ശക്യേവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. പിന്നെ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് അറിയുവാൻ സാധിക്കുക, കാണുവാൻ സാധിക്കുക? ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ഭക്ത്യാ തു അനന്യയാ, അനന്യമായ ഭക്തി കൊണ്ട്. ഭഗവാൻ ഇത് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, ഇപ്പോൾ വീണ്ടും പറയുകയാണ്. ഭക്ത്യാ തു അനന്യയാ, കേവല ഭക്തി, ഭക്തി മാത്രം, വേറെ ഒന്നും അതിൽ ചേർക്കരുത്. ഭഗവാനെ പ്രീതിയോടുകൂടി സ്നേഹത്തോടുകൂടി ഭഗവാനെ സേവിക്കുക. അങ്ങനെ നമ്മൾ ഭക്തി വളർത്തി വരിക. ആ ഭക്തിയോടുകൂടി ഭഗവാനെ പക്ഷെ നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാൻ പറയുന്നു, ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും. ജ്ഞാതും ഭഗവാനെ അറിയുവാൻ, ദ്രഷ്ടും ഭഗവാനെ കാണുവാൻ, തത്വേന പ്രവേഷ്ടും ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. എന്തുമൂലം? ഭക്തിയാതു അനന്യയ, അനന്യമായ ഭക്തി കൊണ്ട്, ആ ശുദ്ധ ഭക്തി കൊണ്ട് ഭഗവാനെ നമ്മൾ സേവിച്ചു വരും. നമ്മൾ സ്വയം പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാന്റെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് സ്വയം വെളിവാകുന്നു. ഭഗവാനെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ പ്രവർത്തനത്തിൽ നമ്മുടെ ഭക്തിയിൽ സംപ്രീതനായാൽ ഭഗവാൻ നമുക്ക് സ്വയം പ്രത്യക്ഷനാകുന്നു. കൂടാതെ ആ ഭഗവാന്റെ ആ നിഗൂഢതകളിലേക്ക് എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ ധാമത്തിൽ പോയി അദ്ദേഹത്തെ സ്വയം നമുക്ക് സേവിക്കുവാനും സാധിക്കുന്നു. പക്ഷേ ഭക്തി അത് മാത്രമാണ് ഭഗവാൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ സേവിക്കണം നമ്മൾ.
ഡിവോഷണൽ സർവീസ് എന്നാണ് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ വെറും ഡിവോഷൻ അല്ല, ഡിവോഷണൽ സർവീസ്. നമുക്ക് ആരോടെങ്കിലും ഇഷ്ടമോ സ്നേഹമോ കരുണയോ എല്ലാം വരുമ്പോൾ അവരെ നമ്മൾ സേവിക്കും, നമ്മൾ അവരോട് പല വിധത്തിൽ പ്രവർത്തനങ്ങൾ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുവാൻ നോക്കും. അതുപോലെ പ്രവൃത്തിയില്ലാതെ കർമ്മം ചെയ്യാതെ നമുക്ക് ആരെയും സന്തോഷിപ്പിക്കാൻ സാധ്യമല്ല. നമുക്ക് നമ്മുടെ മക്കളോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് വായുകൊണ്ട് പറഞ്ഞാൽ തീരില്ല. അത് ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കണം. അതുപോലെ ഭഗവാനോട് നമുക്ക് ഭക്തിയുണ്ട്, സ്നേഹമുണ്ട്, അത് നമ്മൾ പ്രകടിപ്പിക്കണം. അതായത് സർവീസ്. ഭഗവാൻ ആഗ്രഹിക്കുന്നത് ഭക്തിപൂർവം നമ്മൾ അദ്ദേഹത്തെ സേവിക്കുക. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെ നമ്മൾ ഭക്തി ചെയ്യണം. അതുപോലെ നമ്മൾ ആ ഭഗവാനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിക്കണം, സന്തോഷിപ്പിക്കണം. അതുവഴി അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തെ അറിയുവാനും നമുക്ക് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് പോകുവാനും സാധിക്കും എന്നിവിടെ ഭഗവാൻ ഉറപ്പു തരുന്നുണ്ട്. അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർ എങ്ങനെ ഭഗവാനെ പ്രാപിക്കുന്നു, എങ്ങനെ അവർ എന്തെല്ലാം പ്രവൃത്തി ചെയ്യണം, ഭഗവാൻ നമ്മിൽ നിന്ന് എന്തെല്ലാം ആഗ്രഹിക്കുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, മത്കർമ്മ കൃത്മത് പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സമാമേതി പാണ്ഡവ. അങ്ങനെ അനന്യഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുന്നവർ, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. എന്ത് കർമ്മമാണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ആ ഉപദേശങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. കാരണം എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ടാകുകയില്ല. അപ്പോൾ കഴിവ് നമ്മൾ വരുത്തണം. എങ്ങനെ? നമ്മൾ പരിശുദ്ധരാകണം. പരിശുദ്ധരായ ശുദ്ധഭക്തന്മാരുടെ കടമയാണ് അവർ ഭഗവാനെ കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അവരിൽ എത്തിക്കുന്നത് വഴി അവർക്കും സ്വയം പരിശുദ്ധരാകുവാനായിട്ട് സാധിക്കും. അല്ലാതെ എല്ലാവരും ഭാഗ്യശാലികളല്ല, എല്ലാവരും ആ ഭൗതികമായ മാലിന്യം പൂണ്ടവരാണ്. അവർക്ക് ഗുരുവിന്റെയും കൃഷ്ണന്റെയും പ്രസാദം അനുഗ്രഹം കൊണ്ട് മാത്രമേ അവർക്ക് ആ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരുടെ കടമയാണ് ഇങ്ങനെയുള്ള സാധാരണ ജനങ്ങൾക്ക് ആ ഭഗവാന്റെ ഉപദേശങ്ങളെ എത്തിച്ചു കൊടുക്കുക എന്ന്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുക, സർവഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോൾ നമ്മൾ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് മാത്രം പോരാ എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയോ നമ്മൾ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. കാരണം അങ്ങനെ പകർന്നു കൊടുത്ത് എല്ലാവരെയും കൃഷ്ണഭക്തരാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം ആ ഭഗവാന്റെ ഭക്തിയോടുകൂടി മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനമുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ളവർ, നമ്മൾ സ്വാർത്ഥരാണെങ്കിൽ നമ്മൾ മാത്രം പരിശീലിച്ചു കൊണ്ടിരിക്കും, മറ്റുള്ളവർക്ക് അറിയിക്കുകയില്ല. കാരണം അവരും ഭക്തരായാലോ, അങ്ങനെയുണ്ട് ചിലർ. അതല്ല, നമ്മൾ സ്വാർത്ഥരാകരുത്. ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും സ്വാർത്ഥരല്ല. അവർ വളരെ സുഹൃദ്രൂപേണ എല്ലാവരോടും സമഭാവനയോടുകൂടി എല്ലാവരോടും പെരുമാറുന്നു. എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നു. അത് മറ്റുള്ളവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. എല്ലാവരോടും സുഹൃദ്രൂപേണ പെരുമാറിക്കൊണ്ട് എല്ലാവരിലും കൃഷ്ണന്റെ ഈ സന്ദേശത്തെ എത്തിച്ച് അവരെ ഭക്തരാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതുവഴി അതുകൂടാതെ മാലിന്യം കൂടാതെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടണം. ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുകയും വേണം. അതാണ് പ്രഭുപാദരുടെ മിഷൻ ആയിരുന്നു. അദ്ദേഹം ഇത് സ്വയം മനസ്സിലാക്കി അദ്ദേഹം ആ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി അവിടെ ഈ ഭഗവാന്റെ സന്ദേശത്തെ അവിടെ എല്ലാവർക്കും കൊടുത്ത് അവിടെ ഇസ്കോൺ സ്ഥാപിച്ച് അതുവഴി സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും ആ ഇസ്കോണിൽ പ്രവേശനം ഉണ്ടാക്കുന്നു. അവിടെ ചെന്ന് അവിടെ ദിവസവും രാവിലെയും വൈകുന്നേരവും ഭാഗവതവും ഭഗവത്ഗീതയും ക്ലാസ് ദിവസവും വരുന്നവർക്കെല്ലാം അവർക്ക് ആ ഭഗവത്ഗീത ക്ലാസ്സിൽ പങ്കെടുക്കാം. അങ്ങനെ ഭഗവാന്റെ സന്ദേശത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ശുദ്ധഭക്തന്മാർ എല്ലാവരും, നമുക്ക് മുൻപുണ്ടായിരുന്ന ആചാര്യന്മാർ എല്ലാവരും അങ്ങനെയായിരുന്നു. മാധവാചാര്യര്, രാമാനുജാചാര്യര് എല്ലാവരും ഇതേപോലെ രാജ്യമെമ്പാടും നടന്ന് അവർ ഭഗവാന്റെ സന്ദേശത്തെ പ്രചരിപ്പിക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക് ഭഗവാൻ പറയുന്നു, ഭഗവാനെ അവർക്ക് പ്രാപിക്കുവാൻ സാധിക്കും എന്ന്. അപ്പോൾ ഇവിടെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്.
ഇത് ശുദ്ധഭക്തന്റെ കഥയാണ്. അതായത് കനകദാസർ, ഉടുപ്പി കൃഷ്ണനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഉടുപ്പി കൃഷ്ണനും കനകദാസർ എന്നുള്ള ഭക്തനും തമ്മിലുള്ള കഥയാണ്. അവർ തമ്മിലുമുള്ള ആ ഒരു ഭക്തിയുടെ ആ ഒരു എക്സ്ചേഞ്ച്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കഥ. അതായത് ഉടുപ്പി കൃഷ്ണന്റെ മുൻപ്, ഇപ്പോൾ ഉടുപ്പി കൃഷ്ണൻ പടിഞ്ഞാട്ട് തിരികെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോയാൽ കാണുവാൻ സാധിക്കും കിഴക്കോട്ടുള്ള അദ്ദേഹത്തിന്റെ ദർശനത്തിനുള്ള വാതിൽ അടച്ചിട്ടിരിക്കുന്നു. മുൻപ് അദ്ദേഹം കിഴക്കോട്ട് ദർശനമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ നിൽപ്പ്. പക്ഷെ ഈ കനകദാസർക്ക് അദ്ദേഹം ആ സമയത്ത് ശുദ്ധ ബ്രാഹ്മണർക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാവരും മത്സ്യമാംസാദികളെല്ലാം കഴിക്കുന്നവർക്ക് അവിടെ ഭഗവാന്റെ അമ്പലങ്ങളിൽ മുൻപ് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അശുദ്ധിയാകും എന്ന് പറഞ്ഞിട്ട് അവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അതെല്ലാം നീക്കിക്കളഞ്ഞത്. അപ്പോൾ കനകദാസർ ആ ബ്രാഹ്മണ കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളായിരുന്നില്ല. എങ്കിലും അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു, അവിടെ ഭഗവാന്റെ അമ്പലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് ഒരു ജനലുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഭഗവാനെ നോക്കിക്കൊണ്ട് അദ്ദേഹം ദിവസവും വന്ന് ആ ഭഗവാന്റെ കീർത്തനങ്ങൾ, അദ്ദേഹം ശുദ്ധഭക്തനായിരുന്നു. അദ്ദേഹം ഭഗവാന്റെ കീർത്തനങ്ങൾ എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ സ്വയം ഉണ്ടാക്കി പാടുമായിരുന്നു. പാടി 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 നടക്കുന്ന ഒരു ഭക്തനായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി, എനിക്ക് ഭഗവാനെ ഒന്ന് കാണണം. കൃഷ്ണനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ട് അദ്ദേഹത്തിന് ഭഗവാനെ ദർശിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്പലത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. എന്ത് ചെയ്യും? അപ്പോൾ എന്ത് ചെയ്തു? ഭഗവാൻ സ്വയം അദ്ദേഹത്തിന് ദർശനം കൊടുക്കുവാനായിട്ട് തിരിഞ്ഞു നിന്നു. അതാണ് അവിടെ കനകന കിണ്ടി എന്ന് പറഞ്ഞ ആ ജനൽ ഇപ്പോഴും ഉണ്ട്. അവിടെ ഇപ്പോൾ നമ്മുടെ ഉടുപ്പി അമ്പലത്തിൽ, ഉടുപ്പിയിലെ ആ അവര് ഇപ്പോൾ മഠക്കാരെല്ലാവരും ചേർന്ന് അവരെ വലിയ ഒരു വിമാനം മാതിരി ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കനകന കിണ്ടി, കനകന് അവിടെ നിന്നുകൊണ്ട് ദർശനം ലഭിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഓർമ്മയ്ക്കായിക്കൊണ്ട് അവിടെ വലിയൊരു ഗോപുരം പണിതിരിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഭഗവാനെ ആ ജനലിലൂടെ നോക്കിയാൽ അകത്തുള്ള ഭഗവാനെ പൂർണ്ണമായിട്ട് നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. അപ്പോൾ ആ ശുദ്ധഭക്തന്മാരോട് ഭഗവാന്റെ ആ ഒരു അവരുടെ ഭക്തിയോടുള്ള ആ ഒരു അവർക്ക് പ്രതിഫലം നൽകുന്നത്, അല്ലെങ്കിൽ ആ ഭക്തിയോട് ഭഗവാൻ കാണിക്കുന്ന ആ ഒരു അവർക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ, അതെല്ലാം ഇങ്ങനെയാണ് എന്ന് പറയുന്നു. കാരണം ഭക്തവത്സലനാണ് ഭഗവാൻ. അതിനെക്കുറിച്ച് കാണിക്കുന്ന ഒരു ഉദാഹരണം, ഒരു കഥയല്ല, ഇത് യഥാർത്ഥത്തിൽ നടന്നതാണ്. ഇപ്പോഴും പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാൻ പടിഞ്ഞാട്ട് തിരിഞ്ഞാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഭഗവാനെ നമുക്ക് വാതിൽ തുറക്കുന്നില്ല. ജനൽ പോലെയുള്ള ഒരു അഴികളുള്ള ഒരു വാതിലാണുള്ളത്. ആ വാതിലിന്റെ ഇടയിലൂടെ നമ്മൾ നോക്കണം ഭഗവാനെ കാണുവാനായിട്ട്. കിഴക്കോട്ടുള്ള വാതിൽ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ അനന്യ ഭക്തി മൂലം ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതിന്റെ ആ ഒരു ദൃഷ്ടാന്തമാണിത്. ഭഗവാൻ പറഞ്ഞത് വെറുതെയല്ല. ശുദ്ധമായ ഭക്തിയിലൂടെ ഭഗവാനെ നമ്മൾ സേവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഭക്തിയിൽ ഭഗവാൻ പ്രസാദിക്കണം, അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാകണം. അല്ലാതെ നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമായില്ല, ഭഗവാന് സന്തോഷമാകണം നമ്മുടെ ഭക്തിയിൽ. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയുവാൻ സാധിക്കുന്നു. അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അത് സാധിപ്പിച്ചു തരും. പക്ഷെ നമ്മൾ അങ്ങനെ ഭഗവാനെ കാണാൻ യോഗ്യത നമ്മൾ വരുത്തണം, പരിശുദ്ധരാകണം. യോഗ്യതയില്ലാതെ നമ്മൾ ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് കാര്യമായില്ല. നമ്മൾക്ക് മനസ്സിൽ വിശുദ്ധമായ ഒരു ആഗ്രഹം, നമ്മൾ സ്വയം പരിശുദ്ധരാകണം. ആ നിലയിൽ നമുക്ക് ഭഗവാനെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ അധ്യായം ഇതാണ്. ഇനി അടുത്ത അധ്യായത്തിൽ ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു നമുക്ക് അനന്യമായ ഭക്തി കൊണ്ട് ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെ? അടുത്ത അധ്യായത്തിൽ പൂർണ്ണമായിട്ടും 12ാമത്തെ അധ്യായം ഭക്തിയോഗം തന്നെയാണ്. പല വിധത്തിൽ നമുക്ക് ഭഗവാനെ അങ്ങനെ പ്രാപിക്കുവാൻ സാധിക്കും. ഏതെല്ലാം വിധത്തിൽ സാധിക്കുന്നു ഭഗവാനെ പ്രാപിക്കുവാൻ? ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നു എങ്ങനെ ഭഗവാന്റെ ഭക്തിയുത സേവനം നമുക്ക് ചെയ്യുവാൻ സാധിക്കും. എല്ലാവർക്കും പൂർണ്ണമായിട്ട് ആശ്രമത്തിൽ ചേർന്ന് ബ്രഹ്മചാരിയായിട്ട് ഭഗവാനെ സേവിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഗൃഹസ്ഥരാണ്, വീടുകളിൽ ഇരിക്കുന്നു, വീട്ടിൽ കർമ്മങ്ങളുണ്ട് ചെയ്യുവാനായിട്ട്, ആ ജോലികളുണ്ട്. അതെല്ലാം ചെയ്തുകൊണ്ടും നമുക്ക് എങ്ങനെ ഭഗവാനെ സേവിക്കുവാൻ സാധിക്കും? അത് നമ്മൾ ഭഗവാൻ അടുത്ത അധ്യായത്തിലും പറഞ്ഞു തരുന്നു. 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നു. അത് കൂടാതെ 12ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ.